ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ബ്രോയിലർ കോഴിക്ക് ഇഞ്ചക്ഷൻ ഇട്ട് വളർത്തുകയാണ് എന്നും അഥവാ നമ്മൾ അതിനെ കഴിച്ചാൽ ബ്രോയിലർ കോഴിനെ കഴിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നും നോക്കാം. ചാനലിൽ പുതിയതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ ഫുൾ ആൻഡ് ഫുൾ ഒരു ഇമേജസ് ഒരു വീഡിയോ ഒന്നും ഉണ്ടാവില്ല. ഫുൾ ആൻഡ് ഫുൾ വെറും ബ്ലാക്ക് സ്ക്രീൻ മാത്രമാണ് ഉണ്ടാവാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് ഫോണിന് ഒന്ന് ലൗഡ് സ്പീക്കറിൽ വെച്ചിട്ട് അങ്ങനെ കേൾക്കൂ, അല്ലെങ്കിൽ ഇയർഫോൺ ഇട്ട് പ്രൈവറ്റ് ആയിട്ട് കേൾക്കണമെങ്കിലും കേട്ടോളൂ. നിങ്ങളുടെ കാഴ്ചയ്ക്ക് നല്ലതാണ്. കുറെ സ്ക്രീന് തേച്ച് ഈ വീഡിയോ നിങ്ങൾ അങ്ങനെ ഒന്നും നോക്കണ്ട. ഈ ഒരു ക്ലിപ്പിന്റെ അവസാനം വരെ നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ കമന്റ് ബോക്സിൽ ഒന്ന് പറയൂ. എന്തെങ്കിലും മാറ്റം കൊണ്ടുവരണമെങ്കിലും കമന്റിൽ പറയൂ. ഫ്രണ്ട്സ്, നിങ്ങൾ എല്ലാവരും കരുതിയതുപോലെ സത്യം തന്നെയാണ്. ബ്രോയിലർ കോഴികൾക്ക് ഉറപ്പായിട്ടും ഇഞ്ചക്ഷൻ ഇട്ട് തന്നെയാണ് വളർത്തുന്നത്. പക്ഷേ അത് നമ്മൾ വിചാരിക്കുന്ന പോലെ കോഴികളൊക്കെ വേഗം വളരാൻ വേണ്ടിയിട്ട് ഇടുന്ന ഹോർമോൺ ഇഞ്ചക്ഷൻ അല്ല. ഇപ്പോൾ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് കുറെ വാക്സിനേഷൻ ഒക്കെ നമുക്ക് ഡോക്ടർമാർ പറഞ്ഞു തരില്ലേ. അതായത് ജനിക്കുമ്പോൾ തന്നെ ഒരു ചാർട്ടൊക്കെ ഇട്ടിട്ട് ഡോക്ടർമാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും. കാരണം ഈ വാക്സിൻ ഇടുമ്പോൾ നമുക്ക് ഭാവിയിൽ ഏതൊരു വിധ രോഗം വരില്ല എന്ന് കരുതിയിട്ടാണ്. അതേപോലെ തന്നെയാണ് കോഴികൾക്കും ഈ പക്ഷിപ്പനി, പിന്നെ റാണിക്കേട്ട്, പിന്നെ ചില രോഗങ്ങൾ വരാണ്ടിരിക്കാനാണ് ഈ ഇഞ്ചക്ഷൻ ഇടുന്നത്. നമുക്ക് വാക്സിൻ എങ്ങനെയോ അതേപോലെയാണ് കോഴികൾക്കും അവരുടേതായ വാക്സിൻ ഇട്ട് കോഴികളിനെ വളർത്തുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത് ഒരിക്കലും ഹോർമോൺ ഇഞ്ചക്ഷൻ അല്ല. ഇതിനെ ഞാൻ ഒന്ന് വ്യക്തിപരമായിട്ട് പറയണമെങ്കിൽ, ഹോർമോൺ ഇഞ്ചക്ഷൻ ഇട്ട് ഒരു കോഴിനെ വളർത്തിയെടുക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന് കരുതിക്കോളൂ. എനിക്ക് ഒരു ദിവസം 2 ഇഞ്ചക്ഷൻ ആവശ്യം വരും. അങ്ങനെ ഒരു ഇഞ്ചക്ഷന് മിനിമം ആയിട്ട് 50 രൂപ ചെലവാകും എന്ന് നോക്കിയാൽ, ഒരു ഹോർമോൺ ഇഞ്ചക്ഷൻ ഇട്ട് നല്ലോണം ചേഞ്ചസ് വരണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ദിവസം 2 ഇഞ്ചക്ഷൻ ഇടണം. അപ്പോൾ ഒരു ദിവസം മാത്രം ഒരു ഇഞ്ചക്ഷൻ ഇടാൻ 50 രൂപ എന്ന് കരുതിക്കോളൂ. അപ്പോൾ ഒരു ദിവസം 2 ഇഞ്ചക്ഷൻ ഇടാകുമ്പോൾ 50 × 2 200 രൂപ. ഇതേപോലെ ഞാൻ 40 ദിവസവും ചെയ്താൽ എനിക്ക് 4000 രൂപ ഇറക്കേണ്ടി വരും. കൂടാതെ ആ കോഴിക്ക് തീറ്റയും ഞാൻ തന്നെ കൊടുക്കേണ്ടിയും വേണം. ആ ചെലവ് ഞാൻ തന്നെ ഏൽക്കണം. പക്ഷേ ഇതൊക്കെ ഒരു ഒറ്റ കോഴിയുടെ കണക്കാണ്. ഇതൊക്കെ ഒരു കോഴിയുടെ കണക്കാണ്. നമ്മൾ കോഴിക്കടയിൽ ഒരു കോഴീനെ എത്ര രൂപയാണ് കൊടുത്ത് വാങ്ങുന്നത്? മാക്സിമം 200 തൊട്ട് 250 രൂപ വരെ. ഒന്ന് ചിന്തിച്ച് നോക്കൂ, 4000 എവിടെയുണ്ട്? 250 കൊടുത്ത് കോഴി വാങ്ങുന്നത് ഏതാണ് ലാഭം? ആർക്കാണ് നഷ്ടമാണ്? ആർക്കാണ്? നോക്കൂ. ഞാൻ പറയുന്ന ചിന്ത തെറ്റാണെങ്കിൽ കമന്റിൽ നിങ്ങൾ പറയൂ. ഇപ്പോൾ നിങ്ങൾക്ക് ഇനി വേറൊരു ചോദ്യം വരാം, എങ്ങനെ ഈ ബ്രോയിലർ കോഴി മാത്രം ഇത്ര പെട്ടെന്ന് ഇത്ര വേഗത്തിൽ വളർന്നു വരുന്നത് എന്ന്. ഇതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ, 1970 ലോകം മുഴുവനും ഇറച്ചിക്ക് നല്ലോണം ഡിമാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു റെവല്യൂഷൻ കൊണ്ടുവന്നതാണ്. ആ റെവല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ പേര് എന്താണ് എന്ന് വെച്ചാൽ സിൽവർ റെവല്യൂഷൻ പറയും. അത് മുട്ടകളുടെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് ഉണ്ടാവണമെന്നും, പിന്നെ റെഡ് അല്ലെങ്കിൽ പിങ്ക് റെവല്യൂഷൻ എന്ന് പറയും. ഇതിന് മീറ്റ് പ്രൊഡക്ഷൻ കൂടുതലായിട്ട് ഉണ്ടാവണം എന്ന് വേണ്ടിയാണ് ഈ റെവല്യൂഷനെ കൊണ്ടുവന്നത്. ഈ റെവല്യൂഷനിൽ എന്താണ് തീരുമാനിച്ചത്, എന്താണ് കണ്ടുപിടിച്ചത്, എന്താണ് ജനറ്റിക്കലായിട്ട് മോഡിഫൈ ചെയ്തത് എന്ന് വെച്ചാൽ, ഏത് കോഴിയാണ് നല്ലോണം വേഗത്തിൽ വളരുന്നത് എന്ന്, ഏത് കോഴിയാണ് നല്ലോണം തടിച്ചിട്ട് വളരുന്നതും എന്നും നോക്കി. അങ്ങനെ 2 തരം കോഴിയായിട്ടാണ് നോക്കുക. ഒന്ന് വേഗം വളരുന്നത്, ഒന്ന് തടിച്ചിട്ടും വളരുന്നത്. ആ 2 കോഴിയുടെ ജീനൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഈ കോഴിയും ആ കോഴിയുമായിട്ട് ഒന്ന് ഇണചേർത്ത് കൊണ്ടുവന്നതാണ് ഈ കോഴി ഇനങ്ങൾ. ഏറ്റവും തടിച്ചിട്ടുള്ള കോഴി, ഏറ്റവും വേഗത്തിൽ വളരുന്ന കോഴിയും തിരഞ്ഞെടുത്ത് അവരിനെ ഇണചേർത്തിട്ട് പുതിയതായിട്ട് ഉണ്ടാക്കിയ കോഴി ഇനമാണ് നമ്മൾ പറയുന്ന ബ്രോയിലർ കോഴി. ഈ ഒരു പ്രോസസ്സിന്റെ പേര് എന്താണ് എന്ന് വെച്ചാൽ സെലക്ടീവ് ബ്രീഡിംഗ് എന്ന് പറയും. ഈ ബ്രോയിലർ കോഴി വന്നിട്ട് കുറച്ച് ജീൻ മോഡിഫിക്കേഷൻ ചെയ്യും എന്ന് പറഞ്ഞില്ലേ, ആ പ്രോസസ്സിന്റെ പേര് എന്താണെന്ന് വെച്ചാൽ 4-way ക്രോസ് ബ്രീഡിംഗ് എന്നാണ്. ഈ വാക്കിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ജനറ്റിക് ആയിട്ട് മോഡിഫൈ ഒന്ന് ചെയ്തിട്ട് ആ കോഴി ഇനത്തിനെ എങ്ങനെ വേഗത്തിൽ വളർത്തി വലുതാക്കുന്നത് എന്നൊക്കെയാണ്. കൂടാതെ ഈ കോഴികൾക്ക് കൊടുക്കുന്ന ഭക്ഷണവും, അതായത് തീറ്റയും വളരെ ശ്രദ്ധിച്ചിട്ടാണ് കൊടുക്കുന്നത്. ചോളം, ചോയ പുണ്ണാക്ക്, പിന്നെ മക്ക പുണ്ണാക്ക്, അരി, പിന്നെ കമ്പ് ഒക്കെ ചേർത്തിട്ടാണ് കോഴിക്ക് കൊടുക്കുന്നത്. ഇതിനെ ബാലൻസ്ഡ് ന്യൂട്രീഷൻ എന്നും പറയും. അപ്പോൾ സെലക്ടഡ് ബ്രീഡിംഗ് പിന്നെ ബാലൻസ്ഡ് ഡയറ്റ്, ഇത് 2 കാരണമാണ് കോഴികൾ വളരെ നേരത്തെ പിന്നെ വളരെ ഇറച്ചിയോടെയും കൂടി വളരുന്നത്. ഈ ബ്രോയിലർ കോഴി കഴിച്ചാൽ പെണ്ണുങ്ങൾ വളരെ നേരത്തെ വയസ്സറിയിക്കുമെന്ന് ചോദിച്ചാൽ ഏതൊരു റിസർച്ചും അതിന് സമ്മതിക്കുന്നില്ല. കാരണം കഴിഞ്ഞ സെഞ്ചുറി തൊട്ട് ഈ ഒരു സെഞ്ചുറി വരെ, അതായത് കഴിഞ്ഞ നൂറ്റാണ്ട് തൊട്ട് ഈ നൂറ്റാണ്ട് വരെ ചെയ്ത റിസർച്ചിൽ പെണ്ണുങ്ങളൊക്കെ വയസ്സറിയിക്കുന്ന രീതി 2 കൊല്ലം മുൻപ് നടക്കുമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് 1900 എന്നൊരു വർഷത്തിൽ ഒരു പെണ്ണ് 15-16 വയസ്സിലാണ് വയസ്സറിയിക്കുന്നത് എന്ന് വെച്ചാൽ, അതേപോലെ 2020 ഒരു പെണ്ണ് 12 തൊട്ട് 13 വയസ്സിൽ തന്നെ വയസ്സിന് വരും. ഇത് ഈ ലോകം മുഴുവനും നടക്കുന്ന നോർമൽ പ്രോസസ് തന്നെയാണ് എന്നും, കൂടാതെ ഇത് ബ്രോയിലർ കോഴി കഴിക്കുന്നത് കൊണ്ടല്ല എന്നും, വെജിറ്റേറിയൻ കുട്ടികൾക്കും ഇത് സംഭവിക്കും എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ഡോക്ടർമാരുടെ അഭിപ്രായം എന്താണ് എന്ന് വെച്ചാൽ, എല്ലാവരും പറയുന്നത് പോലെ അന്നത്തെ കാലത്തെ ഭക്ഷണം തൊട്ട് ഇന്നത്തെ ഭക്ഷണത്തിൽ മാറി വരുന്ന ഭക്ഷണ ശൈലി കാരണം എന്നാണ് പറയുന്നത്. ഇന്നത്തെ മോഡൽ ഫുഡ് ഐറ്റംസ് ആയ പ്രോസസ്ഡ് ഫുഡ്, പിന്നെ ജങ്ക് ഫുഡ് ഒക്കെ, പിന്നെ
പിന്നെ കുറെ മാവ് കൊണ്ട് ഉണ്ടാക്കിയ ഫുഡ്, എണ്ണയിൽ നിന്ന് പൊരിച്ചെടുത്ത എണ്ണ പലഹാരങ്ങൾ, ഇതൊക്കെയാണ് കാരണം എന്ന് പറയുകയാണ്. ഇതൊക്കെ പെണ്ണുങ്ങൾ കഴിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ കൊഴുപ്പ്, അതായത് കൊളസ്ട്രോൾ കൂടിപ്പോയിട്ട് ശരീരത്തിൽ എക്സ്ട്രാ ഗുണേഡൽ ഈസ്ട്രോജൻ എന്നൊരു ഹോർമോൺ റിലീസായിട്ട് അവരെ വയസ്സിനെ അറിയിക്കാനുള്ള ഹോർമോൺസ് ഒക്കെ ചേഞ്ചസ് വരുന്നതാണ്. അതുകൊണ്ടാണ് അവർ നേരത്തെ വയസ്സും അറിയിക്കുന്നത്. ഈ കോഴികൾ കഴിച്ചാൽ പുരുഷത്വം, അതായത് ആണുങ്ങൾക്ക് പുരുഷത്വം തടസ്സപ്പെടുമോ എന്ന് നിങ്ങൾക്ക് വേറൊരു സംശയവും ഉണ്ടാവും. നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട, പക്ഷേ അത് ഒരിക്കലും ഇല്ല. മെയിൽ ഇൻഫെർട്ടിലിറ്റി ഈ കോഴി കാരണം ഇന്നേ വരെ നടന്നിട്ടില്ല എന്നതാണ് സയന്റിഫിക്കലി പ്രൂവൺ റിസർച്ച്. അത് മാത്രമല്ല, പുരുഷന്മാർക്ക് ഇൻഫെർട്ടിലിറ്റി വന്നാൽ ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്ന ഭക്ഷണമാണ് ബ്രോയിലർ കോഴി. പിന്നെ ഈ ബ്രോയിലർ കോഴിയുടെ മുട്ടയും കഴിക്കാനും ഡോക്ടർമാർ തന്നെ പറയും. പിന്നെ എങ്ങനെ മെയിൽ ഇൻഫെർട്ടിലിറ്റി വരും? അതിനെക്കുറിച്ച് നിങ്ങൾ പേടിക്കേണ്ട. ഈ കോഴിയുടെ വേറൊരു നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ 100 ഗ്രാം തൊലിയെടുത്ത ഒരു ബ്രോയിലർ കോഴിയിൽ 34 ഗ്രാം പ്രോട്ടീൻ ആണ് ഇരിക്കുന്നത്. 3 ഗ്രാം കൊഴുപ്പുമുണ്ട്. 34 ഗ്രാം ഇത്രയും കുറഞ്ഞ വിലയിൽ പ്രോട്ടീൻ തരുന്നത് ബ്രോയിലർ കോഴി കൊണ്ട് മാത്രമാണ് നമുക്ക് തരാൻ കഴിയുള്ളൂ. കുറഞ്ഞ വിലയിൽ കൂടുതൽ പ്രോട്ടീൻ തരുന്ന ഒരു ജീവിയാണ് ബ്രോയിലർ കോഴി. ഇത് കാരണമാണ് ജിമ്മ് പോകുന്നവർ, അത്ലറ്റ്സ്, പിന്നെ സ്പോർട്സ് ആൻഡ് എക്സസൈസ് ചെയ്യുന്നവരൊക്കെ ബ്രോയിലർ കോഴി എടുക്കുന്നത്. ഈ കോഴികൾക്ക് ഹാർമോൺ ഇഞ്ചക്ഷൻ ഒന്നും ഇടുന്നില്ല. ഇത് കഴിച്ചാൽ പെണ്ണുങ്ങൾ വളരെ നേരത്തെ വയസ്സറിയിക്കും, ആണുങ്ങൾക്ക് ഇൻഫെർട്ടിലിറ്റി പ്രശ്നം വരും എന്ന് യാതൊരു ചിന്തയും വേണ്ട. ഇതൊക്കെ ഫുൾ റൂമേഴ്സ് ആണ്, അതായത് ഒരു മിത്താണ്, സത്യമല്ല. നിങ്ങൾക്ക് വിശ്വാസമായിട്ടില്ലെങ്കിൽ ആരെങ്കിലും കോഴി ഫാർമിൽ വെച്ചിട്ടുണ്ടാവും, അവരോട് തന്നെ പോയി അന്വേഷിച്ച് നോക്കൂ ഞാൻ പറഞ്ഞത് സത്യമാണോ ഇല്ലയോ എന്ന്. അതുകൊണ്ട് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നല്ലത് തന്നെയാണ്. നല്ല ഭക്ഷണം മാത്രമേ എടുക്കൂ. കെട്ടതൊന്നും മിക്കവാറും ഒഴിവാക്കൂ. നല്ലോണം എക്സസൈസ് ചെയ്യൂ, നല്ലോണം ഉറങ്ങൂ, സ്ട്രെസ് ഇല്ലാണ്ട് ജീവിക്കൂ, ഫോണും കൂടുതൽ ഉപയോഗിക്കല്ലേ. ഓക്കെ, താങ്ക് യു ഫ്രണ്ട്സ്. വേറൊരു 5 മിനിറ്റ് വീഡിയോയിൽ 5 മിനിറ്റ് മലയാളം എന്നൊരു യൂട്യൂബ് ചാനലിൽ കാണാം. അണ്ടിൽ ദെൻ, ബൈ ബൈ.